നമ്മുടെ മാതാവു കൈരളി പണ്ട് ഒരു പൊന്മണി പൈതലായി വാണകാലം. യാതൊരു ചിന്തയുമില്ലാതെ കേവലം ചേതസി തോന്നിയ മാതിരിയിൽ ഏടലർച്ചങ്കാൽ ചിലങ്ക കിലുങ്ങുമാറ് ഓടിക്കളിച്ചു രസിച്ച കാലം. പെറ്റമ്മ തന്നെ വെൺമുലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂങ്കണ്ഠത്താൽ പാടിയിരുന്ന പഴങ്കഥപ്പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചെകിട്ടിനെല്ലാം. മഹാകവി വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി 5-ാം ഭാഗത്തിലെ കവിതയാണ് നിനക്ക് പഠിക്കാനുള്ള ഈ പണ്ടത്തെ പാട്ടുകൾ. നീ വള്ളത്തോളിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അച്ചാച്ചൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വള്ളത്തോൾ നാരായണ മേനോൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. വള്ളത്തോളിൻ്റെ ദേശഭക്തി പ്രസിദ്ധമാണ്. നമ്മുടെ കൈരളി മാതാവ്, അതായത് മലയാള ഭാഷ കൊച്ചു കുഞ്ഞായിരുന്ന കാലത്ത് പാടിയ പാട്ടുകളാണ് നമ്മുടെ നാടൻ പാട്ടുകൾ. ഇതൊന്നും എഴുതപ്പെട്ടവയല്ല. കാതുകളിൽ നിന്ന് കാതുകളിലേക്ക്, മനസ്സിൽ നിന്ന് മനസ്സിലേക്ക്, ചുണ്ടിൽ നിന്ന് ചുണ്ടിലേക്ക് തലമുറകളിലൂടെ പകർന്നു കിട്ടിയ ഒരു അക്ഷയനിധിയാണ് നമ്മുടെ നാടൻ ഗാന ശേഖരം. മനസ്സിന് പാൽക്കുഴമ്പ് പോലെ മധുരം തരുന്നവയാണ് പഴയ നാടൻ പാട്ടുകൾ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. ചെറുതുരുത്തിയ അതിൻ്റെ ആസ്ഥാനം. കഥകളിയും മറ്റു നൃത്തരൂപങ്ങളും എല്ലാം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അത്തളി ഇത്തളി ആടും ചൂടും മക്ക തൊട്ടി പാൽ പങ്കി സിത്തമ്മ സിത്തമ്മ ചിൽ. ഇത് എപ്പോഴും ഞാനെന്നെ പോലെ ഞാനില്ല. നീ രണ്ടു കൈയും വെക്കും. അത്തളി ഇത്തളി ആടും ചൂടും മക്ക തൊട്ടി പാൽ പങ്കി സിത്തമ്മ സിത്തമ്മ ചിൽ. അച്ഛാ, എനിക്കൊരു നർമ്മഗാനം അറിയാം. വെള്ളാരം കുന്നിന്മേൽ വേരിറങ്ങി പത്തായം തിങ്ങി രണ്ടീച്ച ചത്തു. പാലക്കാട്ടാലിന്മേൽ ചക്ക കച്ചു കൊച്ചിയഴി മുഖം തീ പിടിച്ചു കുഞ്ഞനുറുമ്പിന്റെ കാതു കുത്തി. ഇതൊക്കെ സത്യമാണോ അച്ഛാ? അതൊരു അസംബന്ധ ഗാനമാണ്. വിപരീതം പറഞ്ഞ് നമ്മളെ രസിപ്പിക്കുക. വള്ളത്തോൾ പറയുന്നത് പണ്ടത്തെ പാട്ടുകൾക്ക് വൃത്തവ്യവസ്ഥയിൽ അക്ഷരവ്യക്തിയില്ല, അർത്ഥോപപത്തിയില്ലെന്നാകിലും ആരാരെ കൊൾമയിർ കൊള്ളിക്കില്ലി ഗീതമാരോമൽ പൈങ്കിളി കൊഞ്ചൽ പോലെ. ഞാൻ ഒരു പാട്ട് പാടാം. തൃക്കാക്കരയപ്പനൊരു വിഡ്ഢിത്തം പറ്റി, പൂവമ്പഴം തിന്നിട്ട് പല്ലൊക്കെ പോയി, ഉപ്പേരി തിന്നിട്ട് പല്ലൊക്കെ വന്നു. പൂവമ്പഴം തിന്നിട്ട് ഇവന്റെ പല്ലൊക്കെ പോയി. ഇത് എഴുതിയവരെ കുറിച്ച് നമുക്കൊന്നും തന്നെ അറിയില്ല. അജ്ഞാത നാമാക്കളാണ് അവർ. What they need is the Venga Boy Man. Chip chip.
വൗ, അമേസിംഗ്. എല്ലാവരും ഇരിക്കൂ. അച്ചാച്ചാ, ഞങ്ങൾക്ക് ഇനിയും ഓടക്കുഴൽ കേൾക്കണം. എനിക്ക് ഓടക്കുഴൽ കേൾക്കണം. ഐ ഡോണ്ട് ലൈക്ക് ഇറ്റ്. ഞാനോ വെരി സ്വീറ്റ്. ഗ്രാൻഡ്പാ, ഒന്നും കൂടി ആ ഇൻവിസിബിൾ ഫ്ലൂട്ട് പ്ലേ ചെയ്യാമോ? നമ്മുടെ തൊണ്ടയിലും ഒരു ഇൻവിസിബിൾ ഫ്ലൂട്ടുണ്ട് മക്കളെ. ഓടക്കുഴലിൻ്റെ ദ്വാരങ്ങൾ വിരൽ കൊണ്ട് അടക്കുകയും തുറക്കുകയും ചെയ്യുമ്പോഴാണ് മധുരമായ സംഗീതം പൊഴിയുന്നത്. നാം സംസാരിക്കുമ്പോൾ നമ്മുടെ തൊണ്ടയിലേക്ക് ശ്വാസകോശത്തിൽ നിന്ന് വായു പ്രവേശിച്ച് അതിനെ താളവും അർത്ഥവുമുള്ള വാക്കുകളാക്കി മാറ്റുന്നത് ഇതാ ഈ ശ്വാസനാള ദ്വാരമാണ്. ഈ ദ്വാരം ഓടക്കുഴൽ പോലെ അടക്കുകയും തുറക്കുകയും ചെയ്യും. മനുഷ്യൻ പ്രകൃതിയെ അനുകരിക്കാതെ ഒന്നും പുതുതായി കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൂപ്പ, പ്രകൃതിയിൽ സംഗീതമുണ്ടോ? എല്ലാത്തിനും സംഗീതമുണ്ട്. നമ്മുടെ മലയരികിലെ വെള്ളച്ചാട്ടം, അതിന് അതിൻ്റേതായ സംഗീതമുണ്ട്. തെങ്ങോലുകൾ ആടുന്നതിനും സംഗീതമുണ്ട്. നെല്ല് കുത്തുന്നതിനും കാള പൂട്ടുന്നതിനും എല്ലാത്തിനും സംഗീതമുണ്ട്. വഞ്ചി തുഴയുമ്പോഴും സംഗീതമുണ്ട്. വഞ്ചിപ്പാട്ട് കേട്ടിട്ടില്ലേ? ഏത്താങ്കൊട്ട കൊണ്ട് വെള്ളം കോരുന്നത് കണ്ടിട്ടില്ലേ? അതിനും ഒരു സംഗീതമുണ്ട്. നമ്മൾ ആദ്യം കേട്ടത് അമ്മയുടെ താരാട്ടുപാട്ടാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവും ചെറുശ്ശേരിയും ചതുരംഗം കളിക്കുകയായിരുന്നു. ഈ സമയത്ത് രാജാവിൻ്റെ ഭാര്യ കുട്ടിയെ താരാട്ടുപാടി ഉറക്കുകയായിരുന്നു. രാജാവ് തോൽക്കുമെന്ന ഘട്ടം വന്നപ്പോൾ രാജാവിൻ്റെ ഭാര്യ തുന്തും തുൻ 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 തുന്താളേയുന്ത് എന്ന് പാടിക്കൊണ്ട് ആളെ നീക്കാൻ പറഞ്ഞു. രാജാവ് ആളെ നീക്കി കളിയിൽ ജയിക്കുകയും ചെയ്തു. രാജാവിന് ആ രീതി വളരെ ഇഷ്ടപ്പെട്ടു. രാജാവ് ചെറുശ്ശേരിയോട് ആ ഈണത്തിൽ ഒരു കാവ്യം രചിക്കാൻ പറഞ്ഞു. അതാണ് കൃഷ്ണഗാഥ. മോളെ സരസു, നീ ആ ഓമനത്തിങ്കൾ കിടാവേ എന്ന പാട്ടൊന്ന് പാടി. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പുനേന്ദു തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ ചെറു തത്തകൾ കുഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളുമേളമാൻ കിടാവോ ശോഭ തുള്ളുന്നോരന്ന കൊടിയോ, ഇതിലെത്ര 9ാം ക്ലാസ്സുകാരുണ്ട്? എങ്കിൽ നമുക്ക് പണ്ടത്തെ പാട്ടുകൾ പഠിക്കാം. അയ്യോ, അപ്പൊ ആ ഇൻവിസിബിൾ ഫ്ലൂട്ട്? ആ, പഠിച്ചു കഴിയട്ടെ. ഞാനോ എനിക്ക് ആ മാജിക്കൽ ഫ്ലൂട്ട് കേൾക്കണം അപ്പൂപ്പ. ജസ്റ്റ് എ ഗ്ലിംസ് പ്ലീസ് അപ്പൂപ്പ. എങ്കിൽ ഒരു നോക്ക് കാണാം. ഇതൊരു മാന്ത്രിക വിദ്യയാണ്.
നമ്മുടെ മാതാവ് കൈരളി പണ്ടൊരു പൊന്മണി പൈതലായി വാണകാലം. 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 യാതൊരു ചിന്തയുമില്ലാതെ കേവലം ചേതസ്സി തോന്നിയ മാതിരിയിൽ. യാതൊരു ചിന്തയുമില്ലാതെ കേവലം ചേതസി തോന്നിയ മാതിരിയിൽ. ഏടര ചെങ്കാൽ ചിലങ്ക കിലുങ്ങുമാറോടി കളിച്ചു രസിച്ച കാലം. ഏടലർ ചെങ്കാൽ ചിലങ്ക കിലുങ്ങുമാറോടി കളിച്ചു രസിച്ച കാലം. പെറ്റമ്മ തന്നെ വെൺമുലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂങ്കണ്ടത്താൽ. പെറ്റമ്മ തന്നെ വെൺമുലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂങ്കണ്ടത്താൽ. പാടിയിരുന്ന പഴങ്കഥ പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചെരുട്ടിലെല്ലാം. പാടിയിരുന്ന പഴങ്കഥ പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചെകിട്ടിനെല്ലാം. നമ്മുടെ മാതാവ് കൈരളി പണ്ടൊരു പൊന്മണി പൈതലായി വാണകാലം. നമ്മുടെ മാതാവ് കൈരളി പണ്ടൊരു പൊന്മണി പൈതലായി വാണകാലം. നമ്മുടെ സംസ്കാരത്തിൻ്റെ അന്തസ്സും പ്രൗഢിയും തനിമയും വിളിച്ചോതുന്നവയാണ് വാമൊഴിപ്പാട്ടുകൾ. കൗരവ പാണ്ഡവ രാജ്യവിവാദവും ശ്രീരാമകാർമുക ഞാണൊലിയും പാർവെന്നൊതേനെൻ്റെ വാൾവീശൽ ചീറ്റവും പാലാട്ടുകോമൻ്റെ പ്രേമവീർപ്പും. മഹാഭാരതം, രാമായണം, പുരാണങ്ങൾ ഇവയിലെയൊക്കെ കഥകളും കഥാപാത്രങ്ങളും നമ്മുടെ നാടൻ പാട്ടുകൾക്ക് വിഷയമായിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ജീവിച്ച് മൺമറഞ്ഞു പോയ തച്ചോളിയോദയനൻ, പാലാട്ടുകോമൻ, പാക്കനാർ ഇവരുടെയൊക്കെ വീര സാഹസിക കഥകളും എല്ലാം നാടൻ പാട്ടുകളിൽ കാണാം. പക്ഷെ ഒരു കാര്യം, ഇന്ന് നാം കാണുന്ന കവിതകളിലുള്ള വൃത്തവ്യവസ്ഥ അന്നത്തെ നാടൻ രീതികൾക്ക് പാട്ടുകൾക്ക് ഉണ്ടായിരുന്നില്ല. സംഗീതാത്മകമായ ഒരു രീതി, താളം, അതാണ് അതിൻ്റെ ജീവൻ. ഈ നാടൻ ഗാനരീതിയിൽ നിന്നാണ് നമ്മുടെ പാട്ടുപ്രസ്ഥാനം ഉടലെടുത്തത്. ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ള പണ്ടത്തെ പാട്ടുകൾ എന്ന കവിത തന്നെ ഒന്ന് നോക്കാം. മഞ്ചരി വൃത്തത്തിലാണ് അത് എഴുതിയിട്ടുള്ളത്. അതുപോലെ മറ്റ് വൃത്തങ്ങളും ഭാഷാവൃത്തങ്ങളും ഈ നാടോടി ഗാന രീതിയിൽ നിന്ന് ഉള്ള സ്വാധീനം നമുക്ക് കാണാം. കേക, കാകളി, മണികാഞ്ചി, വൈലോപ്പള്ളിയുടെ മാമ്പഴം എന്നുള്ള കവിത കേട്ടിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു അല്ലേ? കേട്ടില്ലേ? ഉണ്ട്. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണി. ഇത് കേകാവൃത്തമാണ്. ഇതും നമ്മുടെ നാടൻ ഗാന രീതിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. മറ്റൊരു വൃത്തമായിട്ടുള്ള കാകളി, ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ എന്നും പ്രതിധ്വനിക്കുന്നതന്നോർമ്മയിൽ. ചുരുക്കത്തിൽ ഭാഷാവൃത്തങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഈണത്തിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ ഭാഷയുടെ പ്രത്യേകത, അതിൻ്റെ ഭാവഗാംഭീര്യം, ഇതിലൊക്കെ നമുക്ക് നാടൻ പാട്ടിൻ്റെ സ്വാധീനം കാണാൻ വേണ്ടി കഴിയും. വള്ളത്തോളിൻ്റെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച രണ്ട് മഹാകവികൾ കൂടി നമുക്കുണ്ട്. അതിലൊന്ന് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, രണ്ട് കുമാരനാശാൻ. ഈ മൂന്ന് പേരെയും ചേർത്ത് ആധുനിക കവിത്രയം എന്ന് നമ്മൾ പറയാറുണ്ട്.
കവിത്രയങ്ങൾ എന്ന് പറയുന്നത് തെറ്റാണ്, കവിത്രയം ആണ് ശരി. ത്രയം എന്ന് പറഞ്ഞാൽ 3 ചേർന്ന ഒരു കൂട്ടം എന്നർത്ഥം. ആശാൻ ആശയഗംഭീരൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, കേസി 3 തികഞ്ഞവൻ. അവരുടെ കവിതകളുടെ മൊത്തം പ്രത്യേകതകൾ ഈ ഒരു ശ്ലോകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വള്ളത്തോളിലേക്ക് വരുമ്പോൾ കേരളീയ പ്രകൃതി, അതുപോലെ നമ്മുടെ ദേശഭക്തി, നാടോടി സംസ്കാരങ്ങൾ, കേരള തനിമ, ഈ മേഖലയിലൊക്കെ വരുന്ന നിരവധി കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു മഹാകാവ്യം രചിച്ചിട്ടുണ്ട്, അതിൻ്റെ പേര് ചിത്രയോഗം. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതഷ്മദേവിയുടെ തൃപ്പതാകകൾ. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതഷ്മദേവിയുടെ തൃപ്പതാകകൾ. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതേഷ്മദേവിയുടെ തൃപ്പതാകകൾ. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതേഷ്മദേവിയുടെ തൃപ്പതാകകൾ. നമ്മുടെ തോറ്റംപാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൈവത്തെ തോറ്റി ഉണർത്തുകയാണ് തോറ്റംപാട്ടുകൾ. പിന്നെയുമുണ്ട് ഒരുപാട് പാട്ടുകൾ. വടക്കം പാട്ട്, കോൽക്കളിപ്പാട്ട്, ഒപ്പനപ്പാട്ട്. മകളാണ് രമങ്ങൾ മെത്തെ പണി ചിത്തിരം ആഭരണ കോപ ആണിന്റെ ബിബി മകളാണ്. പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. വള്ളത്തോളിൻ്റെ കവിത ഇങ്ങനെ അവസാനിക്കുന്നു. ഗ്രാമ്യങ്ങളാകിലും അഗേയ കാവ്യങ്ങൾ കാമ്യങ്ങൾ നാഗരികാഗ്രിമർക്കും. നാഗരികർക്കും നാടൻ പാട്ടുകൾ അഭികാമ്യമാണ്. നമ്മുടെ നാട്ടിൽ പലതരം സംസ്കാരങ്ങളും സംഗീതവും മേൽക്കുമേൽ ഉണ്ടാവട്ടെ. സംഗീതമേതായാലും ഗ്രാമ്യമാകട്ടെ നാഗരികമാകട്ടെ, അത് എന്നും മനുഷ്യന് ആനന്ദം നൽകുന്നു. പാടിത്തരാലോ. പച്ചള്ളിയോ മേന കുഞ്ഞുദേനൻ, പച്ചള്ളിയോ മേന കുഞ്ഞുദേനൻ. ആചാരത്തോടെ അടക്കത്തോടെ, ആചാരത്തോടെ അടക്കത്തോടെ ചിത്തൂര തുണി മോളി മറഞ്ഞു, ചിത്തൂര തുണി മോളി മറഞ്ഞു. മോതിരെ കയ്യാലെ വായി പോത്തി, മോതിരെ കയ്യാലെ വായി പോത്തി. ഏട്ടനോടല്ലേ പറയുന്നത്, ഏട്ടനോടല്ലേ പറയുന്നത്. കാവിൽ ചൊളിയോമന കുഞ്ഞോദനൻ
ആചാരത്തോടെ അടക്കത്തോടെ തച്ചോളിയോമന കുഞ്ഞോദേനൻ ആചാരത്തോടെ അടക്കത്തോടെ ചിത്തിരത്തൂണ് മോളി മറഞ്ഞ് ആ പുല്ലാങ്കുഴക്കാരനെ വിളിക്കുവോ അപ്പൂപ്പ? വിളിക്കാലോ. എനിക്ക് എന്ത് തരും? എന്തും തരാം. ഒരു പഴംപാട്ട് തരുവോ? കൊട്ടയിൽ നട്ടിട്ട് കൊല്ലത്ത് വേരോടി അവിടെ മുളച്ചൊരു മുള്ളഞ്ചിര പറിച്ചപ്പോൾ പാവയ്ക്ക പഴുത്തപ്പോൾ പഴഞ്ചക്ക കൊട്ടയിലിട്ടപ്പോൾ കൊട്ടത്തേങ്ങ ചമക്കഞ്ഞി കുടിച്ചിട്ട് ആമോദം കൂടപ്പോൾ വയറ്റിൽ തടഞ്ഞത് കട്ടുറുമ്പ് കട്ടുറുമ്പിനെ കൊട്ടയിലിട്ടപ്പോൾ ഭൂമി തെളിഞ്ഞത് പൂവൻകോഴി പൂവൻകോഴിയോടി കോതാട്ടു ചെന്നപ്പോൾ കോതാട്ടു മുത്തിക്ക് മീശ വന്നു. ആ ഓടക്കുഴക്കാരനൊന്ന് വിളിക്കുവോ അപ്പൂപ്പ? വിളിക്കാലോ. തെയ്താരോ തെയ്താരോ തെയ്യന്നം തെയ്താരോ തെയ്യന്നം തെയ്തന്നം തെയ്താരോ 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 തെയ്യന്നം തെയ്താരോ തെയ്യന്നം തെയ്യന്നം തെയ്താരോ കൊട്ടയിൽ നട്ടിട്ട് കൊല്ലത്ത് വേരോടി അവിടെ മുളച്ചൊരു മുള്ളൻ ചീര കൊട്ടയിൽ നട്ടിട്ട് കൊല്ലത്ത് വേരോടി അവിടെ മുളച്ചൊരു മുള്ളഞ്ചിര കൊട്ടയിൽ നട്ടിട്ട് കൊല്ലത്ത് വേരോടി അവിടെ മുളച്ചൊരു മുള്ളഞ്ചിര കൊട്ടയിൽ നട്ടിട്ട് കൊല്ലത്ത് വേരോടി അവിടെ മുളച്ചൊരു മുള്ളഞ്ചിര പറിച്ചപ്പോൾ പാവയ്ക്ക പഴുത്തപ്പോൾ പഴഞ്ചക്ക കൊട്ടയിലിട്ടപ്പം കൊട്ടത്തേങ്ങ പറിച്ചപ്പോൾ പാവയ്ക്ക പഴുത്തപ്പോൾ പഴഞ്ചക്ക കൊട്ടയിലിട്ടപ്പോൾ കൊട്ടത്തേങ്ങ തിമിതാരോ തിമിതാരോ തിന്തിമിത്താരോ താരോ തിമിതാരോ തിമിതാരോ തിന്തിമിത്താരോ തിമിതാരോ തിമിതാരോ തിന്തിമിതാരോ താരോ തിമിതാരോ തിമിതാരോ തിന്തിമിതാരോ ഒന്നാനാം കൊച്ചു തുമ്പി എൻ കൂടെ പോരുമോ നീ ഒന്നാനാം കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ നിൻ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക് നിൻ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക് കുളിക്കാനായി കുളം തരുവേൻ കളിപ്പാനായി കളം തരുവേൻ കുളിക്കാനായി കുളം തരുവേ കളിവാനായി കളം തരുവേ മാക്കാണി ഇരിയാനല്ലേ പാൽച്ചോറ് ഉണ്ടുണ്ടായിരിക്കുമ്പോ ഓണം വന്ന് മുട്ടട്ടെ ഊഞ്ഞാലെ മാക്കാണി ഇരിയാനല്ലേ പാൽച്ചോറ് ഉണ്ടുണ്ടായിരിക്കുമ്പോ ഓണം മുട്ടട്ടെ
കാസർഗോട്ട് മഴ പെയ്ത് പട്ടണത്തില് വെള്ളം വന്ന് കാസർഗോട്ട് മഴ പെയ്ത് പട്ടണത്തിൽ വെള്ളം വന്ന് കാസർഗോട്ട് മഴ പെയ്ത് പട്ടണത്തില് വെള്ളം വന്ന് കാസർഗോട്ട് മഴ പെയ്ത് പട്ടണത്തിൽ വെള്ളം വന്ന് അമ്മഴയ്ക്ക് പൊട്ടിമുളച്ചൊരു പൊന്നിന്താവരേങ്ങ അമ്മഴയ്ക്ക് പൊട്ടിമുളച്ചൊരു പൊന്നിന്താവരേങ്ങ തവര മുറിച്ചങ്ങ് ഈ രണ്ട് സപ്പാകുമ്പോൾ മോളെ നിനക്കൊരു സമ്മാനം. താങ്ക്സ്.